ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഒരു സ്മാർട്ട് വാച്ചിൻ്റെ അൺബോക്സിങ് ആൻഡ് റിവ്യൂ ആയിട്ടാണ്. അപ്പോൾ സ്മാർട്ട് വാച്ച് ഏതാണെന്നല്ലേ, ആംബ്രെയിൻ എന്ന് പറയുന്ന കമ്പനിയുടെ ഫിറ്റ്ഷോട്ട് ഗ്രിപ്പ് എന്ന് പറയുന്നിട്ടുള്ള ഒരു വാച്ചാണ്. ഇതാണിത് വാച്ച്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ ആംബ്രെയിൻ്റെ ഫിറ്റ്ഷോട്ട് ഗ്രിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള വാച്ച്. അപ്പോൾ ബോക്സിൽ എങ്ങനെയൊക്കെയാണ് ഉള്ളത് നോക്കാം. ബോക്സിൻ്റെ സൈഡിൽ എഴുതിയിട്ടുള്ളത് യുവർ ടൈം ഈസ് ബട്ട് സ്മാർട്ട്. ബാക്ക് സൈഡിൽ അതിൻ്റെ എഴുതിയിട്ടുണ്ട് 130ഓളം വാച്ച് ഫേസസ് അവൈലബിൾ ആണ്. അലാറം, IP68 വാട്ടർ പ്രൂഫാണ്. മ്യൂസിക് കൺട്രോള്, 1.69 ഇഞ്ചിൻ്റെ സ്ക്രീനാണ് വരുന്നുള്ളത്. സൈഡ് ബട്ടന് കാര്യങ്ങൾ, അതിൻ്റെ ഡീറ്റെയിലുകൾ, 200 mAh ബാറ്ററി വരുന്നുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിലുകൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിൻ്റെ സൈഡിൽ 1.69 ഫുള്ള് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. പിന്നെ 24/7 ഹെർട്ട് മോണിറ്ററിങ് വരുന്നുണ്ട്. ഓക്സിജൻ സാച്ചുറേഷൻ വരുന്നുണ്ട്. ബ്ലഡ് പ്രഷർ വരുന്നുണ്ട്. എക്സസൈസ് മോഡ്സ് ഉണ്ട്. സ്ലീപ്പ് മോണിറ്ററിങ് ഉണ്ട്. നോട്ടിഫിക്കേഷൻ അലേർട്ട് ഉണ്ട്. പിന്നെ അപ് ടു 7 days ബാറ്ററി ലൈഫ് പറയുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ അലേർട്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് മീൻസ് നമ്മുടെ ഫോണിൽ കോൾ വരുന്നതും നമുക്ക് മെസ്സേജ്, വാട്സപ്പിൽ മെസ്സേജ് വരുന്നതും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ നോട്ടിഫിക്കേഷനായിട്ട് കാണാൻ പറ്റും. ഇത് കോൾ ഫെസിലിറ്റി ഉള്ള വാച്ചല്ല കേട്ടോ. നമുക്കിതിലേക്ക് ജസ്റ്റ് നമുക്ക് കോൾ വരുന്നത്, കോൾ കട്ട് ചെയ്യാനോ കാര്യങ്ങളോ നമുക്ക് പറ്റുള്ളൂ. നമുക്ക് കോൾ എടുത്ത് സംസാരിക്കാനും ഇതിന് പറ്റില്ല. നോട്ടിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് ബോക്സ് വന്ന് അൺബോക്സ് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ബോക്സ് ഫസ്റ്റ് തുറക്കുന്ന സമയത്താണ് വരുന്നത് ഡോണ്ട് ഓപ്പൺ മീ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാർഡാണ്. ഡോണ്ട് ഓപ്പൺ മീ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാർഡായതുകൊണ്ട് നമുക്ക് എന്തായാലും അതൊന്ന് തുറന്ന് നോക്കാം. അതിലാദ്യം എന്തൊക്കെയുള്ളത് നോക്കാമല്ലോ. ഇതിൽ കുറച്ച് പേപ്പർ വർക്ക്സും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇതിൽ ഫസ്റ്റ് വരുന്നത് ഇതിൻ്റെ ഒരു QR കോഡാണ്. ഈ QR കോഡ് വെച്ചിട്ടാണ് ഇതിൻ്റെ ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. പിന്നെ അവരുടെ കുറച്ച് ബുക്ക്ലെറ്റ്സും കാര്യങ്ങളും അതൊക്കെയാണ് ഉള്ളത്. നമുക്കപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. നമുക്കിനി അടുത്ത ബോക്സിൽ എന്താണെന്നുള്ളത് നോക്കാം. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെയാണ് നമ്മളുടെ വാച്ച് കിടക്കുന്നുള്ളത്. അങ്ങനെ നമുക്കിത് വാച്ച് എടുത്ത് നോക്കാം. ഇതാണ് നമ്മുടെ വാച്ച് വരുന്നതുള്ളത്. നല്ല അടിപൊളി ആംബ്രെയിൻ്റെ ഇതിലുള്ള സ്ട്രാപ്പും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ബോക്സിൽ വേറെ വരുന്നത് ഇതിൻ്റെ തന്നെ ഒരു ചാർജറുമാണ് കേട്ടോ. കണ്ടല്ലേ, ഇതിൻ്റെ ചാർജറുമാണ് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബോക്സും കാര്യങ്ങളെല്ലാം നമുക്ക് മാറ്റി വെക്കാം കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ വരുന്നത്, ഫിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് ഉണ്ടല്ലോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നതുള്ളത്. അപ്പോൾ ഇതിൽ താഴെ നമുക്ക് നോക്കിയേക്കണം വാച്ചിൻ്റെ സെറ്റ് ഓപ്ഷനിൽ. അപ്പോൾ ഇതാണ് വാച്ച് കണക്റ്റഡ് ആയിട്ടുണ്ട്. ഇതിൽ വാച്ച് ഫേസസും കാര്യങ്ങളൊക്കെ, കുറേ വാച്ച് ഫേസസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ ബോക്സിൽ പറഞ്ഞതുപോലെ തന്നെ 130ഓളം വാച്ച് ഫേസസ് വരുന്നുണ്ട്. നല്ല കളർഫുള്ളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നോട്ടിഫിക്കേഷൻസ് ഇതുണ്ട്. പിന്നെ അതേപോലെ അലാറംസ് വരുന്നുണ്ട്. പിന്നെ ക്യാമറ ഷട്ടർ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ സെറ്റിങ്സ് ഉണ്ട്, ടൈം ഫോർമാറ്റ്, ഓട്ടോ ലോക്ക്, ക്വിക്ക് വ്യൂ. പിന്നെ നമുക്ക് വെള്ളം കുടിക്കുന്നതൊക്കെ റിമൈൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിൻ്റെതൊക്കെ ഇത് വരുന്നുണ്ട്. ഹെഡ് റേറ്റ് വാർണിംഗ് വരുന്നുണ്ട്. വെതർ വാർണിംഗ് വരുന്നുണ്ട്. ഇത്രയൊക്കെയാണ് നമുക്കിതിൽ ഇത് വരുന്നതുള്ളത്. നമുക്ക് വാച്ച് ഒന്ന് കാണാം. അല്ലല്ലോ, ഇതാണ് വാച്ച് വരുന്നത്. അല്ല, വാച്ചിൻ്റെ ടച്ച് സെൻസിറ്റിവിറ്റി ഒക്കെ ഭയങ്കര സ്മൂത്താണ് കേട്ടോ. ഭയങ്കര സ്മൂത്താണ്. അങ്ങനെ കണ്ടാലറിയാമല്ലോ. ഇത് വരുന്നുണ്ട്. പിന്നെ ഇതിൽ സ്പോർട്സ് മോഡ്, സ്ലീപ്പ് മോണിറ്ററിങ്, ക്യാമറ ഷട്ടർ, മ്യൂസിക് കൺട്രോൾസ്,
ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് കുറച്ച് വാച്ച് രീതികൾ മാറ്റാൻ പറ്റും. ആൻഡ് ഐഫോണിൻ്റെ ഒക്കെ പോലെയുള്ള വാച്ച് ഫേസസും കാര്യങ്ങളെല്ലാം ഉണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ വാച്ചിനെ കുറിച്ചിട്ടുള്ള മെയിനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. പിന്നെ അതേപോലെ പുതിയതായിട്ട് തുടങ്ങുകയാണ്, അപ്പോൾ പല പ്രോബ്ലംസും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെയാണ് അതിൽ നമ്മൾ മാറ്റം വരുത്തേണ്ടത് കാര്യങ്ങളെന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് എഴുതി കഴിഞ്ഞാൽ അത് മാറ്റം വരുത്താൻ എന്തായാലും ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. ബൈ.